हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമ്മള് 9ാമത്തെ അധ്യായം നമ്മുടെ പകുതി എടുത്തു അല്ലെ? ഇതിലെന്താ കണ്ടത് നമ്മൾ 9ാമത്തെ അധ്യായത്തില്? അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നോട് അസൂയ തോന്നാത്തത് കൊണ്ടാണ് നിനക്ക് ഞാൻ ഈ അറിവ് പകർന്നു തരാനായിട്ട് പോകുന്നത്. ഇതിനെ കുറിച്ച് ഇവിടെ പറയുന്നത് ഭക്തിയുത സേവനത്തെ കുറിച്ച് അല്ലെ? ഭക്തിയോഗത്തെ കുറിച്ച് ഏറ്റവും രഹസ്യമായ കാര്യങ്ങളാണ് പറയണത്. വിദ്യകളുടെ രാജാവാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ രാജവിദ്യ, രാജഗുഹ്യം, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ ഫലം എങ്ങനെയാണ്? പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴിയാണെന്നും പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. പക്ഷെ എന്താണ്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതും കൂടി പറയണം. ഭഗവാൻ നമ്മുടെ സ്ഥൂല ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭക്തിരസാമൃതസിന്ധുവിൽ ഒരു ശ്ലോകം കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അതായത് അത ശ്രീകൃഷ്ണ നാമാതി ന ഭാവേ ഗ്രാഹ്യം ഇന്ദ്രിയഹി സ്വയവോന്മുഖോ ഹി ജിഹ്വാത സ്വയമേവാ സ്ഫുരത്യതഃ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഈ സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കില്ല. പക്ഷെ എങ്ങനെ സാധിക്കും നമുക്കത്? സേവനം ചെയ്ത് ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മളെ ഇന്ദ്രിയങ്ങൾ എന്താവണം? ആദ്യം പരിശുദ്ധമാക്കണം. പരിശുദ്ധമാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ അറിയാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനെ ആരാധിക്കുന്ന രീതികൾ. മൂഢന്മാര്, ഭഗവാനെ നിന്ദിക്കുന്ന മൂഢന്മാര് അല്ലെ? ആ മൂഢന്മാർക്ക് ഒരിക്കലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാനെ ആര് മറച്ചു പിടിക്കും മൂഢന്മാരിൽ നിന്ന്? ഇല്ലല്ലേ പറയണത്? മായ. അതായത് ഭഗവാന്റെ ഏത് ശക്തിയാണത്? ഭൈരംഗ ശക്തി, അധമശക്തി, അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി അല്ലേ മറച്ചു പിടിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി, അതല്ലെങ്കിൽ വേറെ നമ്മൾ എന്ത് പറയും? യോഗമായ. യോഗമായ ഭഗവാന് മൂഢന്മാരിൽ നിന്നും മറച്ചു പിടിക്കും. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, അല്ലാത്തവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കും എന്ന് പറഞ്ഞു. മഹാത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? എപ്പോഴും ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കും. ഭഗവാന് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നില് പ്രണമിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവർ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ആര്? മഹാത്മാക്കള്. പിന്നെ 3 തരത്തില് ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ്? അദ്വിതീയനായിട്ടും, ബഹുരൂപനായിട്ടും, വിശ്വോന്മുഖനായിട്ടും. അതെങ്ങനെയാണ്? വിശദോമുഖനായിട്ടും. അതെങ്ങനെയാണ് അദ്വിതീയനായിട്ട് എന്ന് പറയുമ്പോ? അതായത് അദ്വിതീയനായിട്ട് എന്ന് പറയുമ്പോ എന്താണ്? എല്ലാവരും ഭഗവാനാണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് ആരാധിച്ചാലും ഭഗവാനിലേക്ക് എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ ആരാധിച്ചാലും കൃഷ്ണൻ എന്താ പറയാ, ശിവൻ ആരാധിച്ചാലും ഗണപതി ആരാധിച്ച എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതാണ് എന്ത്? ഭഗവാനും താനും അല്ല, ഭഗവാനും ഒന്നാണ് അല്ല, ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നത് 2ാമത്തെ ഭാഗം. അതാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇപ്പൊ ഭഗവാന് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ, അപ്പൊ എല്ലാതും ഒന്ന് തന്നെയാണെന്ന് ചിന്തിക്കുന്നവര്. ആരാധിച്ചാലും എല്ലാതും ഒരേപോലെയാണ് ചിന്തിക്കുന്നത് ഒന്ന്. പിന്നെ ഭഗവാനും താനും ഭിന്നരല്ലെന്ന് ആത്മാരാധന ചെയ്തത്, ഞാനും ഭഗവാൻ ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത് ഒരു വിഭാഗം. 2ാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. 3 തരത്തിൽ പറഞ്ഞു. ഒന്ന് ഒന്നുകൂടി പറയോ? അദ്വിതീയൻ, പിന്നെ
15ാമത്തെ ശ്ലോകം മാതാജി. അതിഥീയനും ആ, ആ. ബഹുരൂപനും വിശ്വതോമുഖനും. ഓക്കെ ഓക്കെ വിശ്വതോമുഖൻ താങ്ക് യു 15. 15-ല്. ഒന്നാമത്തില് പറയുന്നത് ഇപ്പൊ ദേവന്മാരും ഒന്നാമത്തേതല്ല, ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധ്യത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. ഞാനും ഭഗവാനും ഒന്നാണ്. രണ്ടാമത്തിൽ പറയുന്നത് ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്യുന്നവര്, അതായത് മറ്റുള്ള ദേവന്മാരെയൊക്കെ ആരാധിക്കുന്ന ദേവ ഉപാസകർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അവരെ ആരാധിച്ചാലും ഭഗവാൻ ആരാധിക്കുന്ന എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് പറയുന്നത്. മൂന്നാമത്തത് വിശ്വരൂപത്തെ ആരാധിക്കുന്നത്. അതാണ് 3 കൂട്ടര് പറഞ്ഞത്. അതുവരെയാണ് എത്തിയത്. 16 ഏതെത്തി നമ്മള്? 15. 15. അപ്പൊ 15 എത്തിയിട്ടുള്ളൂ അല്ലെ, എടുത്തിട്ടുള്ളൂ അല്ലെ. 15 കഴിഞ്ഞ 16ാമത്തെ ശ്ലോകം. ഈ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ. വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും 2 ഗ്രൂപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഒന്ന് വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്, ദേവന്മാരെ ആരാധിക്കുന്നവര്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം ക്രുതുരഹം ചേജ്ഞ സ്വാഥാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്ഞം മേവാജ്യം അല്ലെ, അത് അതെ. മന്ത്രോഹമഹമേവാജ്യം അഹമഗ്നിരഹം ഹുതം അഹം ക്രതുരഹം യജ്ഞ സ്വാഥാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യം അഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഇവിടെ എന്താ പറയണത്? എല്ലാം ഭഗവാൻ തന്നെയാണെന്നാ പറയണത്. എല്ലാം ഭഗവാൻ തന്നെയാണ്. അതായത് നമ്മള് ചെയ്യുന്നത് എല്ലാതും, അതായത് ഇപ്പൊ എന്താ പറയുന്നത്, ക്രിയയും യജ്ഞവും ഞാനാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്ന് പറയുന്നപ്പോ ഭഗവാൻ പറയുന്നത്. അപ്പൊ വൈദിക യജ്ഞവും കൃഷ്ണനാണ്. സ്മൃതിപ്രോക്തമായ മഹായജ്ഞവും ഭഗവാൻ തന്നെയാണ്. പിതൃക്കളുടെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന ബലിക്രിയകള് അല്ലെങ്കിൽ ആഹൂതികള്, ശുദ്ധീകൃതമായ കൃതരൂപത്തിലുള്ള ഔഷധം, ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇതിനെ ജപിക്കുന്ന മന്ത്രങ്ങളും എല്ലാം കൃഷ്ണൻ തന്നെയാണെന്ന് പറയാണ്. പിന്നെ യജ്ഞത്തിലേക്ക് പാല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വിവിധ തരം ഹവിസുകള്, അതും ആര് തന്നെ? കൃഷ്ണൻ തന്നെ. അതായത് ഇതിനോട് ബന്ധപ്പെട്ട എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാത്തിന്റെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃ പ്രഭവ പ്രളയ സ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഇപ്പൊ ലക്ഷ്യവും ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശയം, ഉറ്റമിത്രം എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെ. അപ്പൊ എല്ലാവരുടെ ലക്ഷ്യവും ഭഗവാനാണ്. എല്ലാവരെയും ഭരണകർത്താവ്, എല്ലാവരും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാവരുടെ പ്രഭുവും ഭഗവാനാണ്. എല്ലാറ്റിനും സാക്ഷിയും ഭഗവാനാണ്. എല്ലാവരുടെ വാസസ്ഥാനവും ആശ്രയവും എല്ലാം ആരാണ്? ഉറ്റമിത്രവും എല്ലാം ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ സൃഷ്ടി, സംഹാരം, അതുപോലെ തന്നെ എല്ലാറ്റിന്റെയും അടിസ്ഥാനം, ശാശ്വതമായ ബീജം, ഇതെല്ലാം ആര് തന്നെയാണ്? ഒക്കെ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. കൃഷ്ണൻ
ന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നത് പരോക്ഷമായുള്ള കൃഷ്ണ സാമീപ്യം അത്രേ. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടാതെ കഴിക്കാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടി കയറണം? അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായിട്ട് എന്ത് തന്നെയാണ്? ഭഗവാനെ സമീപിക്കുന്ന പോലെയാണ്. അതായത് വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ആരെയാണ്? ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വ്യത്യസ്തമായ ശക്തി കേന്ദ്രങ്ങൾ, അതായത് ദേവന്മാരോട് അടുക്കുന്നതും പരോക്ഷമായിട്ട് എന്താണ്? പരോക്ഷമായിട്ട് കൃഷ്ണ സാമീപ്യം തന്നെയാണ് പറയുന്നത്. പക്ഷെ നേരിട്ടാണ് നമ്മൾ സമീപിക്കേണ്ടത്. നമ്മള് ഭഗവാന്റെ ഈ ശക്തികളല്ല സമീപിക്കേണ്ടത്, ഭഗവാനെ നേരിട്ടാണ് സമീപിക്കേണ്ടത്. കാരണം അപ്പൊ നമുക്ക് എന്താണ്? അത്രയും നമ്മുടെ സമയവും ശക്തിയും നഷ്ടപ്പെടാതെ കഴിക്കാൻ സാധിക്കും. നമുക്കിപ്പോ നേരിട്ട്, ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് നേരിട്ട് പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ബോധിപ്പിക്കാനായിട്ട് ഡയറക്റ്റ് പോകണമെങ്കിൽ എന്താണ്? അവിടെ ചെന്നു, നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ സമയത്ത് പോയി, നമ്മൾ കണ്ടു, അപ്പൊ തന്നെ തിരിച്ചു പോന്നു, നമ്മളെ കാര്യം നടന്നു. അതല്ല പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ വരുന്ന മറ്റുള്ള ഓരോ ഓഫീസേഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിലോ, നമ്മൾ ആദ്യം അവരുടെ അടുത്ത് പോകും, അവരുടെ അടുത്ത് വിടും, അങ്ങനെ അത് കഴിഞ്ഞിട്ട് അയാൾ ചെന്നിട്ട് പ്രധാനമന്ത്രിയോട് പറയും, അത് കഴിഞ്ഞിട്ട് പിന്നെ റിപ്ലൈ കൊടുക്കും. ആ റിപ്ലൈ നമുക്ക് കിട്ടി വരുമ്പോഴേക്കും എന്താണ്? കുറെ സമയം പിടിക്കും. നമ്മുടെ കുറെ സമയവും പോകും, നമുക്ക് കുറെ വിരസത വരും അല്ലെ? കുറെ സമയം നമ്മളെ പോകുക അവിടെ. അപ്പൊ അതിന്റെ ആവശ്യം നമുക്ക് എവിടെ ഇല്ല? ഭഗവാന്റെ അടുത്തും പറയുന്നത് തന്നെ. ഭഗവാൻ പറഞ്ഞാൽ നേരിട്ട് തന്നെ സമീപിക്കാം. ഇപ്പൊ ഇതേപോലെ തന്നെ ഭഗവാന്റെ ശക്തി കേന്ദ്രങ്ങളിലൂടെ പരോക്ഷമായിട്ട് നമ്മള് ഭഗവാനെ സമീപിക്കുമ്പോ നമ്മുടെ സമയവും അതുപോലെ തന്നെ ശക്തിയും നഷ്ടപ്പെടും. എന്തിനാണ് നമ്മള് ലിഫ്റ്റ് ഉള്ളപ്പോ നമ്മൾ എന്തിനാണ് സ്റ്റെപ്പ് കയറി പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. തപാമ്യഹമഹം വർഷം നിഗ്രഹ്ണാമൃത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാർഹ മർച്ചുന. അവിടെ മ്യൂ തന്നെയല്ലേ? ബുക്കില് കുറെ അടുത്ത് ഇങ്ങനെ വെട്ടി വെച്ചിരിക്കുന്ന, അതിനോട് ചില ലെറ്റർ മറഞ്ഞു പോയി. മ്യൂ ആണല്ലേ? മ്യൂ തന്നെയാണ് അല്ലേ? ഓക്കെ. ഈ സ്ലൈഡില് കറക്റ്റ് ആണോ? അതാണ് ചോദിക്കുന്നത്. സ്ലൈഡില് കറക്റ്റ് ആണ് അല്ലെ? സ്ലൈഡിൽ തെറ്റായതുകൊണ്ടാണ് ബുക്ക് നോക്കേണ്ടി വരുന്നത്. അപ്പൊ ബുക്കിലാണെങ്കിൽ കുറെ ഇങ്ങനെ വായിക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് വായിക്കാൻ കിട്ടുന്നുണ്ടാവില്ല. തപാമ്യഹമഹം വർഷം നിഗ്രഹ്ണാമൃത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാർഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യു ആണ് അല്ലെ? രണ്ടാമത്തേലാണ് മൃത്യു മാതാജി, ആദ്യത്തെ മ്യൂ ആണ്. രണ്ടാമത്തെ മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നത് ഞാനാണ്, നിർത്തുന്നത് ഞാനാണ്. മൃത്യുവും അമൃതവും ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? എന്നിൽ തന്നെയാണ്. ഇവിടെ ഭഗവാൻ പറയാണ്, എല്ലാവർക്കും ഊർജം പ്രദാനം ചെയ്യുന്നത് ഞാനാണ്. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും മരണമായിട്ട് വരുന്നതും നമ്മളെ പിന്നെന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടുന്നതും ശരീരത്തിനെ നിലനിർത്തി തരുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആത്മാവും ശരീരവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ത്രൈവിദ്യമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതീം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? ത്രൈവിദ്യ 3 വേദങ്ങളും അറിയുന്നവര്, അതായത് സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. എന്തിനാണത് ഭജിക്കുന്നത്? എന്റെ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായി ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്ന പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നതും പിന്നെ സോമപാനം ചെയ്യുന്നവര്.
സോമപാനം ചെയ്യുന്നവരും എന്താണ് ചെയ്യുന്ന, ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ലക്ഷ്യം എന്താണ്? ഇവരെ ലക്ഷ്യം പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, സ്വർഗത്തിൽ ജനിച്ച് ആ ദിവ്യസുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ത്രൈവിദ്യ എന്ന വാക്ക് 3 വേദങ്ങളെ കുറിക്കുന്നതാണ്. അതായത് സാമം, യജുസ്, ഋക്ക്, സാമ, യജുർവേദങ്ങളെ കുറിക്കുന്നതാണ് എന്ത്? ത്രൈവിദ്യ എന്ന വാക്ക്. ഈ 3 വേദങ്ങളും പഠിച്ച ബ്രാഹ്മണനെ ത്രിവേദി എന്ന് പറയും. അപ്പൊ ഈ 3 വേദങ്ങളും പഠിച്ചവരെ നമുക്ക് എന്ത് പറയാം? ത്രിവേദി എന്ന് പറയും. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ യഥാർത്ഥത്തിലുള്ള ത്രിവേദികള് ഭഗവാന്റെ ചരണകമലങ്ങൾ ആശ്രയിച്ചുകൊണ്ട് ഭഗവത് പ്രീതിക്കായിട്ട് ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ആര്? യഥാർത്ഥ ത്രിവേദികൾ. തേദം ഭൂക്താ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോ, അപ്പൊ അവര് ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, അതായത് വേദപഠനം ചെയ്യുന്നവരും അതുപോലെ തന്നെ സോമരസം പാനം ചെയ്യുന്നവരൊക്കെ അവരൊക്കെ സ്വർഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അവർ കുറെ സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സ്വർഗരാജ്യത്തിൽ പോയി അവരുടെ ചെയ്ത പുണ്യത്തിന്റെ ഫലം മുഴുവൻ അനുഭവിച്ച് അത് നഷ്ടപ്പെടുമ്പോ അവര് വീണ്ടും എന്തുവരും? ഈ നശ്വരമായ ഭൂമിയിലേക്ക് വരും. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. നമ്മൾ ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരും. വേദത്ര പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക്, ഇത്തരം സുഖം മാത്രം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എന്താണ്? ഈ ജന്മമൃത്യു അല്ലാതെ വേറൊന്നും കിട്ടാനില്ല. അവർക്ക് എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ഈ സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനനോ മരണവും ജനനോ മരണം, അതാണ്, അല്ലാതെ വേറെ ഒന്നും അവർക്ക് കിട്ടാനില്ല. പൂർണ്ണജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിനും കാരണഭൂതനായ ശ്രീകൃഷ്ണൻ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് അനുഭവം. ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. താണും പൊങ്ങിക്കൊണ്ട് ഈ ചക്രത്തിരിച്ചിൽ തുടർന്നു പോരും. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ അറിയാത്തവർക്ക്, എല്ലാത്തിന്റെ കാരണഭൂതനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാത്തവർക്ക്, ജീവിത ലക്ഷ്യം ഭഗവാനാണെന്ന് മനസ്സിലാക്കാത്തവർക്ക്, അവരതിൽ പരാജയപ്പെടുമ്പോ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര് ഈ എന്താ പറയുന്നത്? താഴേക്ക് പോകും മുകളിലേക്ക് പോകും എന്ന് പറഞ്ഞ പോലെ, അതായത് പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പുണ്യലോകത്ത് പോകും. അതിനുശേഷം അത് തീരുമ്പോ ഈ ഭൂലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഇതിങ്ങനെ പതിവാക്കിക്കൊണ്ടിരിക്കും. ക്ഷീണേ പുണ്യം മർത്യലോകം വിശുദ്ധി, അതായത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം, പുണ്യഫലം അനുഭവിക്കാൻ പുണ്യലോകത്ത് പോകും, സ്വർഗത്തിൽ പോകും. അത് അനുഭവിച്ചു കഴിയുമ്പോ വീണ്ടും നമ്മൾ എവിടെ വരും? ഈ ഭൂമിയിൽ വന്ന് ജന്മം എടുത്ത് പിന്നെ അവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതായത് ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എന്തായിരിക്കും? പരാജയമായിരിക്കും സംഭവിക്കുന്നത്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ആരാണോ എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അപ്പൊ ആരാണോ ഭഗവാൻ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്, എങ്ങനെ? ഭക്തിയോടുകൂടി. അങ്ങനെയുള്ളവർക്ക് എന്താണ്? അവർക്ക് വേണ്ടതൊക്കെ ഞാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ കൊടുക്കും. മാത്രമല്ല അവരുടെ ഉള്ളത് ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. ക്ഷേമം എന്നതിനെ ഭഗവാന്റെ കരുണാമയമായ രക്ഷ എന്നർത്ഥം. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ച ശേഷം ക്ലേശപൂർണമായ ബദ്ധമായ ജീവിതത്തിലേക്ക് വീണ്ടും വീഴാനിട വരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അപ്പം ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ കരുണാമയമായിട്ടുള്ള രക്ഷ, അതാണ് അർത്ഥമാക്കുന്നത്. യോഗത്താൽ കൃഷ്ണാവബോധം നേടാനുള്ള യജ്ഞത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കും. അപ്പൊ നമ്മള്
യോഗത്തിലൂടെ, യോഗം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോ, അങ്ങനെ കൃഷ്ണാവബോധം നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് അവിടെ ആരുടെ സഹായം കിട്ടും? ഭഗവാന്റെ സഹായം കിട്ടും. അങ്ങനെ കൃഷ്ണാവബോധം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലേശപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വിരാമം ഇടാനായിട്ട്, അതല്ലെങ്കിൽ നമ്മളെ അതിലേക്ക് വീണ്ടും പോകാതിരിക്കാനായിട്ട് നമ്മൾ ആര് സഹായിക്കും? ഭഗവാന്റെ സഹായം നമുക്ക് ഉണ്ടാകും. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത്? വിധിപ്രകാരമല്ല. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും അവരെ വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ എന്താണ്, അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവം എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ദേവന്മാരെ ആരാധിക്കുന്നവര് വാസ്തവത്തില് അവരും ആരാധിക്കുന്ന ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് അവർ ആരാധിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ ചെയ്യുന്നത് എന്തല്ല? വിധിപ്രകാരമല്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് ഒരാൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളല്ല. അപ്പൊ ഭഗവാൻ എന്ന് വെച്ച് പറഞ്ഞാല് ഭഗവാന്റെ അധികാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാവരും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ വരുണനുണ്ട്, സൂര്യദേവനുണ്ട്, ഇന്ദ്രദേവനുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരോ ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ഡ്യൂട്ടി എന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കുറെ ജീവാത്മാക്കള് ജീവിക്കാനായിട്ട് അവർക്ക് വേണ്ട വെള്ളം വേണം, എന്താ പറയാ, അഗ്നി വേണം, വെള്ളം വേണം, വായു വേണം. ഇതൊന്നും അല്ലാതെ നമുക്ക് വേണ്ടത് നമുക്ക് നൽകുന്നതാണ് ആര്? ഈ ദേവന്മാര്. അതിനു വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ് ആര്? ഈ ദേവന്മാര്. ഭൗതിക ലോകത്തില് നമ്മുടെ സൗകര്യങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്താനായിട്ട് നിയമിച്ചിരിക്കുന്നതാണ് ഈ ദേവന്മാര്. അപ്പൊ ദേവന്മാരൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ നമ്മൾ ആരുടെ നിയമമാണ് അനുസരിക്കേണ്ടത്? ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധന അല്ല നമ്മൾ കേൾക്കേണ്ടത്, ഭരണകൂടത്തിന്റെ നിയമങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടത്. പിന്നെ ഉദ്യോഗസ്ഥരും നിയന്ത്രിതരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്നവരാണ്. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായ അവർക്ക് കൈക്കൂലി നൽകുന്നത് നിയമാനുസൃതമല്ലതാനും. ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ നമ്മള് ആരെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ ഈ ഭരണാധികാരികൾ ഇവർക്ക് എന്ത് മാത്രമുള്ളൂ? നമുക്ക് വേണ്ടത് നൽകാന്ന് മാത്രമാണ് അവരുടെ ഉത്തരവാദിത്തം ഉള്ളത്. അപ്പൊ അത് നമുക്ക് വേണ്ട നൽകാന്ന് മാത്രമല്ല. അപ്പൊ നമ്മൾ ഇവരെല്ലാം ആരാധിക്കേണ്ടത് നമ്മൾ നേരെ ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ ഇവരെ ആരാധിക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും? അവിധിപൂർവകം എന്നാണ് പറയുന്നത്, വിധിപൂർവകമല്ല എന്നാണ് പറയുന്നത്. ശ്ലോകം 24. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാ ഭാവി ജാനന്തി തത്വേനാദാശ്ച വന്ദിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യപ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഈ യഥാർത്ഥ ദിവ്യപ്രകൃതിയെ, ഭഗവാന്റെ ഈ ദിവ്യപ്രകൃതിയെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അത് മനസ്സിലാക്കാത്തവർക്ക് എന്താ സംഭവിക്കുക? വീഴ്ചയായിരിക്കും സംഭവിക്കുന്നത്. സർവയജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാവരുടെയും നാഥൻ ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് എന്ത് സംഭവിക്കും? വീഴ്ചയായിരിക്കും കിട്ടുന്നത്. യാന്തി ദേവാവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം
ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ജനിക്കും. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവര് അവരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന്മാര് ഭഗവാന്റെ ഒപ്പം ജീവിക്കും എന്നാ പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ നോക്കിയേ അവരോടൊപ്പം ജനിക്കും എന്നാ പറയുന്നത് അല്ലെ. ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? മരണം ഉണ്ടാകും. പക്ഷെ ഭഗവാന്റെ ഒപ്പം ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഒപ്പം ജീവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അവിടെ ജനനാണ് നമുക്ക് ഉണ്ടാകുന്നത്. കൃഷ്ണനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം അതാണ് ഇനി അടുത്തതില് പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തി പ്രയച്ഛതി തദഹം ഭക്തി ബഹൃത അശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും അത് ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ സ്നേഹത്തോടെ ഭക്തിയോടും കൂടി ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കുന്നുണ്ടോ അത് മുഴുവനും ഭഗവാൻ സ്വീകരിക്കും. അതെന്താകാം? ഇലയാകാം, പൂവാകാം, ഫലമാകാം, ജലമാകാം, എല്ലാം ഭഗവാൻ സ്വീകരിക്കും. കൊടുക്കേണ്ടത് എങ്ങനെയായിരിക്കണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം സമർപ്പിക്കേണ്ടത്. ഭക്തി അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം മാത്രമാണ് കൃഷ്ണനെ സമീപിക്കാനുള്ള മാർഗം എന്ന സത്യത്തെ ഊന്നി പറയുകയാണ് ഈ ശ്ലോകത്തിൽ. രണ്ടിടത്ത് ഭക്തി എന്ന വാക്ക് ആവർത്തിച്ചതിന്റെ ഉദ്ദേശം. ഇവിടെ രണ്ടിടത്ത് ഭക്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് പറയണത്? കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? ഭക്തി എന്ന വാക്ക് ആവർത്തിച്ച് പറയുന്നത്. യത് കരോഷിയത സ്നാസി യജ്ജുഹോഷീത ദാസിയത് യത് പസസി കൗന്ദേയ തത്കുരുശോമ ദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്താലും നീ എങ്ങനെ വേണം? എനിക്കായി അർപ്പിച്ചുകൊണ്ടായിരിക്കണം നീ ചെയ്യേണ്ടത്. നീ എന്ത് ചെയ്യുമ്പോഴും, എന്ത് നിവേദിക്കുമ്പോഴും, എന്ത് ഭക്ഷിക്കുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുമ്പോഴും എന്ത് വേണം? എനിക്ക് അർപ്പിച്ചുകൊണ്ട് നീ എല്ലാം ചെയ്യണം. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡിലും ഓരോ സമയത്തിലും നമ്മൾ ഭഗവാനെ മറന്നു പോകാത്ത വിധത്തില് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കുക. അത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ എന്ത് പറയുന്നത്? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നു, എന്ത് ഭക്ഷിക്കുന്നുവോ അതെല്ലാം എന്ത് വേണം? എനിക്കായിട്ട് അർപ്പിച്ച് ചെയ്യാനായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശുഭാശുഭാഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. നീ ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്റെ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ ഇങ്ങനെ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കർമ്മത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നും അത് ആ കർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളിൽ നിന്നെല്ലാം നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും എല്ലായ്പ്പോഴും നീ എന്നെ കുറിച്ച് ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ. ഇപ്പൊ പരിത്യാഗം എന്ന തത്വം ഉൾപ്പെടെ എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാം. നിനക്ക് എന്ത് സാധിക്കും? പരിത്യാഗം എന്ന് പറഞ്ഞിട്ടുള്ള ആ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാം? എന്നിൽ മനസ്സുറപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. വിമുക്തനായിട്ട് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവത് നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് യുക്തൻ. ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി എന്ത് പറയാം? യുക്തൻ എന്ന് പറയാം. രൂപഗോസ്വാമി പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അത് നിർത്തിവെക്കാനല്ല, കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ ആത്മാവിന്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. അത് എന്തെങ്കിലും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ അതിന്റെ ഫലങ്ങൾ അത്രയും നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്.
സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി നാ പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനെയും സമഭാവനയോടെയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ ആരോടും അസൂയയില്ല, എല്ലാറ്റിനോടും ഭഗവാൻ എങ്ങനെയാണ്, സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എപ്പോഴും എന്റെ സുഹൃത്തായിരിക്കും. മാത്രമല്ല ഞാനും അയാളുടെ സുഹൃത്തായിരിക്കും. അവൻ എപ്പോഴും എന്നിൽ തന്നെ അധിവസിക്കുകയും ചെയ്യും. എങ്ങനെയാണെങ്കിൽ, ഭക്തിപൂർവം എന്നെ സേവിക്കുന്നവരാണെങ്കിൽ. കൃഷ്ണന് ഏവരിലും സമഭാവനയാണ് ഉള്ളതെങ്കിലും ഭഗവാൻ ഇവിടെ എന്ത് പറയുന്നുണ്ട്, ആരോടും പ്രത്യേകം മമതയൊന്നും ഭഗവാൻ ഇല്ലെങ്കിൽ പോലും ഭഗവാന്റെ അതീന്ദ്രിയമായ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരിൽ ഭഗവാൻ ഒരു പ്രത്യേക താല്പര്യം കാണിക്കുന്നുണ്ട് എന്നും കൂടി ഇവിടെ പറയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ ഒരാൾ എത്ര തന്നെ ഉദാരനും ധർമ്മിഷ്ഠനുമായാലും ശരി, സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം പ്രകർഷിപ്പിക്കാൻ നമുക്ക് അറിയാവുന്നതാണല്ലേ. ഈ ഭൗതിക ലോകത്തില് എത്ര തന്നെ ഉദാരനാണ്, ധർമ്മിഷ്ഠനാണെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ കുറച്ച് താല്പര്യം പ്രദർശിപ്പിക്കുന്നു. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളെ അമ്മമാര് മക്കളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം എന്താണ്, നമുക്ക് ഏറ്റവും, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പൊ അതില് നമുക്ക് താല്പര്യം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിൽ അത് ഉണ്ട് എന്ന് പറയാണ് ഭഗവാൻ. അപ്പി ചേസുതുരാചാരോ ഭജതേ മാമന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് പറയണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ദുഷ്കർമ്മം ചെയ്താല്, നമ്മൾ അത്യന്തം ഹീനമായൊരു കർമ്മം ചെയ്തു പോയാൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമ്മൾ എന്തായിട്ട് കാണണം, സാധുവായിട്ട് കാണണം. അയാളുടെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അതായത് നമ്മള് ഒരു വ്യക്തി കൃഷ്ണാനുഭവത്തിൽ വരുന്നതിന് മുന്നേ അയാൾ എന്താണ്, അയാൾ പലതരത്തിലുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ അയാൾക്ക് സാധിക്കുകയാണെങ്കിൽ അയാൾ നമ്മൾ സാധുവായിട്ട് കരുതുന്നത്. എന്നും 16 മാല ജപിക്കുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, അങ്ങനെ എന്നും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി ആരാണ്, സാധുവാണെന്ന് നമ്മൾ കരുതണം. ഭക്തിയുടെ സേവനത്തിലൂടെ എന്ത് സാധിക്കും, നമ്മളെ പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട്. ഭക്തിപൂർവ്വം സദാ ഭഗവാൻ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹീനകൃത്യങ്ങൾ ചെയ്താൽ പോലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടുള്ളൂ. അവ ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അങ്ങനെ തന്നെ സാധുജനോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് കാൽ തെറ്റിപ്പോയെന്ന് വെച്ച് ഭക്തൻ നിന്ദാർഹനല്ല. അപ്പൊ ഭക്തിപൂർവ്വം സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അത്തരത്തില് ഹീനകൃത്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ, ചന്ദ്രനില് ഉണ്ടാവുന്ന ഒരു ഇതുപോലെ മാത്രമേ നമുക്ക് അതിനെ കരുതേണ്ട ആവശ്യമുള്ളൂ. അത് എന്തിന് തടസ്സാവുന്നില്ല, ചന്ദ്രന്റെ പ്രസരണത്തിന് തടസ്സമാകാത്തതുപോലെ. അപ്പൊ അങ്ങനെ തന്നെ ജനോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് കാൽ തെറ്റിയ പോലും നമുക്ക് എന്തല്ല, ആ ഭക്തൻ നിന്ദാർഹനല്ല എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. പെട്ടെന്ന് എന്ത് സംഭവിച്ചു, വ്യക്തി ഇതേപോലെ തന്നെ അതിൽ നിന്ന് മാർഗത്തിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താലും നമ്മൾ ആ വ്യക്തിയെ എന്തായിട്ട് കാണണം, സാധുവായിട്ട് തന്നെ നമ്മൾ കാണണം. കാരണം എന്തുകൊണ്ടാന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സാധു യഥോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് തെറ്റിപ്പോയി എന്ന് വെച്ചാലും ആ ഭക്തൻ ഒരിക്കലും എങ്ങനെയാകില്ല, മറ്റുള്ളവരുടെ നിന്ദയ്ക്ക് പാത്രമല്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്നിട്ട് ഭഗവാൻ എന്താ അർജുനോട് പറയണത്, ഞാൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അപ്പൊ ഞാൻ വേഗത്തില് ധാർമ്മികനായിട്ട് എന്താണ് ശാശ്വതമായിട്ട് ശാന്തി നേടാനായിട്ട് എനിക്ക് സാധിക്കുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ബുദ്ധിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അർജുനനോട് പറയാണെന്ത്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ അർജുനനോടാണ് പറയണത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് പറയാനായിട്ട് ഭഗവാൻ അല്ല അവിടെ പറയണത്. കാരണം ഭക്തന്റെ വാക്ക് ഭഗവാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. ഉത്കൃഷ്ട നിലയിൽ നിന്ന് പതനം സംഭവിച്ചു പോയാൽ വീണ്ടും പരിശുദ്ധി നേടുന്നതിന് ചില പ്രായശ്ചിത്ത ക്രിയകൾ വേദത്തിൽ വിധിച്ചിട്ടുണ്ട്. അത്തരം അനുഷ്ഠാനങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യമില്ല. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുന്നത് കൊണ്ട് തന്നെ. അപ്പൊ സാധാരണ നമ്മള്
സാധാരണ അപ്പൊ ഉത്കൃഷ്ടമായിട്ടൊരു നിലയിൽ നമുക്ക് പതനം സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ ശുദ്ധി പ്രവർത്തികൾ നടത്തേണ്ടത്, പ്രായശ്ചിത്ത ക്രിയകൾ നടത്തേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. അത്തരത്തില് പക്ഷെ എന്തിനാ ആവശ്യമില്ലത്? കൃഷ്ണാവബോധത്തിൽ അതിന്റെ ആവശ്യമില്ല. കാരണം ഭഗവാന്റെ സ്മരണ കൊണ്ട് തന്നെ ഹൃദയത്തില് ഭക്തന്റെ ഹൃദയം ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അതായത് നിരന്തരം നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് എന്താണ് ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രക്രിയ അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ ശ്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്ന സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആശ്രയിക്കുന്നവര് അധമകുലത്തിൽ പിറന്നവരാവാം, സ്ത്രീകളാകാം, കച്ചവടക്കാരാകാം, ശൂദ്രരോ ആരായാലും അവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. സ്ത്രീകൾ എന്ന് അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് പണ്ട് കാലത്ത് സ്ത്രീകൾ എങ്ങനെയാണ്, വിദ്യാഭ്യാസം ഒന്നും അവർക്ക് കിട്ടാത്തൊരു കാലമായിരുന്നു. അതുകൊണ്ടാണ് അതെന്നെ എടുത്തു പറയുന്നത്. മനുഷ്യർക്കിടയിൽ അധമോത്തമ ഭേദം ഇല്ലാതാക്കാൻ ഞാൻ കരുത്തനാണ്, ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ്. മനുഷ്യർക്കിടയിൽ അധമോത്തമ ഭേദം ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ് ഭഗവത് സേവനത്തിന്റെയും ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. ആർക്കും ഇത് സ്വീകരിക്കാം. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? അധമ ഉത്തമ ഭേദം ഇല്ലാതാക്കാൻ മാത്രം കരുത്തുറ്റതാണ് ഭഗവത് സേവനത്തിന്റെയും പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി, മനുഷ്യർക്കിടയിൽ അധമ ഭക്തന്മാരുണ്ടാവും, ഉത്തമ ഭക്തന്മാരും ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവരെ കൂടി ഭഗവത് സേവനത്തിന്റെ ഒരു പരമ ഭക്തനിൽ നിന്നുള്ള ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞ? മനുഷ്യർക്കിടയിൽ അധമോത്തമ ഭേദം ഇല്ലാതാക്കാനായിട്ട് മാത്രം കരുത്തുറ്റതാണ് എന്ത്? ഭഗവത് സേവനത്തിന്റെയും ഒരു പരമഭക്തനിൽ നിന്നുള്ള മാർഗനിർദ്ദേശത്തിന്റെയും പ്രഭാവം. അപ്പൊ ഒരു മനുഷ്യര് ഉത്തമനാകാം, അധമനാകാം. അപ്പൊ അവരിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും? കരുത്തുറ്റ ഒരു പ്രഭാവം വരുത്താനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഒരു പരമഭക്തനെ കൊണ്ട് സാധിക്കും, അതല്ലെങ്കിൽ ഭഗവത് സേവനം കൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ആർക്കും സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണിത്. നമ്മള് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പരമഭക്തൻ എന്നുള്ള മാർഗനിർദ്ദേശത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ഒരു അധമമായിട്ടുള്ളതോ അല്ലെങ്കിൽ അധമമായിട്ടുള്ളത് ഇല്ലാതാക്കാനായിട്ട്, മനുഷ്യനെ ഉയർത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത്രയും കരുത്തുറ്റതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. മാംഹി പാർത്ഥാവ്യപാശ്രിത്യ യേപി സ്യൂപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്ര സേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അപ്പൊ അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും കച്ചവടക്കാരായാലും ശൂദ്രരായാലും ആരായാലും എന്താണ്? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്നെ ആശ്രയിക്കുന്നവര് സ്ത്രീകളാകാം, കച്ചവടക്കാരാകാം, ശൂദ്രരാകാം, ആരായാലും അവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. ഈ ചില തത്വജ്ഞാനികൾ, വിശേഷിച്ച് മായാവാദികൾ പറയുന്നത് ഈ ലോകം മിഥ്യ മാത്രമാണെന്നാണ്. ഈ പ്രപഞ്ചം മിഥ്യയല്ലെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് മായയല്ല, ക്ഷണികമായിട്ടുള്ളതാണ്. ക്ഷണികം എന്നതും മിഥ്യ എന്നതും ഒന്നല്ല, വ്യത്യസ്തങ്ങളാണ്. ഈ ലോകം ക്ഷണികമാണ്, മറ്റൊരു ലോകമുണ്ട്, അത് ശാശ്വതമായിട്ടും ആനന്ദമയമായിട്ടുള്ള ഒരു ലോകം. അപ്പൊ തത്വജ്ഞാനികൾ എന്താ പറയണത്? വിശേഷിച്ച് മായാവാദികൾ പറയണത് ഈ ലോകം മിഥ്യ മാത്രമാണെന്നാണ് പറയണത്. പക്ഷെ ഇതെന്തല്ല, മായയല്ല, ഇല്ലാത്തതിനെയാണ് നമ്മൾ മായ എന്ന് പറയുന്നത്. പക്ഷെ ഇതെന്താണ്? ഇല്ലാത്തതല്ല, ഉണ്ട്. പക്ഷെ ഇതെന്താണ്? ക്ഷണികമായിട്ടുള്ളതാണ്. ക്ഷണികമായിട്ടുള്ളതും മിഥ്യ ക്ഷണികം രണ്ട് വ്യത്യാസമുണ്ട്. മിഥ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്തൊരു കാര്യം, അതാണ് മായ. മായ എന്ന് വെച്ചാൽ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് പറയുന്നു. ക്ഷണികം എന്ന് പറഞ്ഞാൽ അത് ശാശ്വതമായിട്ടുള്ളതല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അതുകൊണ്ട് അപ്പൊ ഇത് രണ്ടും വ്യത്യാസമാണ്. ഈ ലോകം എങ്ങനെയാണ്? ക്ഷണികമായിട്ടുള്ളതാണ്. സ്ഥിരമായിട്ടുള്ള ലോകം, ശാശ്വതമായിട്ടുള്ളത് ഏതാണ്? ഭഗവാന്റെ ആത്മീയ ലോകങ്ങൾ, അതായത് ആനന്ദം നിറഞ്ഞതാണ്.
മന്മനാഭവ മത്ഭക്തോ മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കൂ. അപ്പൊ എന്താ വേണ്ടത്? എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാകണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. എന്നിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ നീ എപ്പോഴും എന്നിൽ തന്നെയാണ് മുഴുകിയിരിക്കുന്നതെങ്കിൽ നിനക്ക് എന്ത് സാധിക്കുകയും ചെയ്യും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആസുര സ്വഭാവികളായ ചിലരുണ്ട്. അവരും കൃഷ്ണനെ പറ്റി ചിന്തിക്കുന്നു. കൃഷ്ണന്റെ മാതുലനായ കംസൻ ചെയ്തിരിക്കുന്നത് പോലെ ഈർഷ്യയോടെ. കംസൻ വൈരി എന്ന നിലയിലാണെങ്കിലും കൃഷ്ണനെ സദാ ഓർമ്മിച്ചു പോന്നു. എപ്പോഴാണോ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നെന്ന് ഭയക്രാന്തനായിരുന്നു ആ രാജാവ്. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസ്സരമാവണം ഭഗവാനെ സമീപിക്കേണ്ടത്. അതാണ് സ്മരിക്കേണ്ടത്. അതാണ് ഭക്തി. അപ്പൊ ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം എന്ന് കൂടി പറഞ്ഞിട്ട് ഇവിടെ ലാസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞതല്ലേ, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തനാവണം, മനസ്സിലുറപ്പിക്കണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. ഭഗവാൻ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കണം. പക്ഷെ അത് എങ്ങനെയായിരിക്കണം? ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം. അപ്പൊ കംസനും എന്ത് ചെയ്തിരുന്നു? ഭഗവാനെ ആരാധിച്ചു, ഭഗവാനെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷെ എങ്ങനെയാണ്? വൈരി, ശത്രുവായിട്ടാണ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നത്. എപ്പോഴാണോ എന്നെ കൊല്ലാൻ വരുന്നതെന്ന് ഭയക്രാന്തത്തോടു കൂടിയാണ് രാജാവായിട്ടുള്ള കംസൻ എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഭഗവാനെ സ്മരിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? ഭക്തിപൂർവമായിരിക്കണം ഭഗവാനെ സ്മരിക്കുന്നത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അതായത് എന്താ ശ്ലോകം പറയുന്നുണ്ടല്ലോ, അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്നാ പറയണത്. അതായത് അതിന്റെ അർത്ഥം എന്താണ് എനിക്ക് ഓർമ്മ വരുന്നില്ല പെട്ടെന്ന്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നതാണ്, നമുക്ക് പഠിക്കാനുള്ളത് തന്നെയാണ് അതൊക്കെ. ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്നാ പറയുന്നത്. ഭക്തി എന്ന് പറയുന്നത്, ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അതായത് ഭക്തിയിൽ അനുകൂലമായ ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ അനുകൂലമായ രീതിയിൽ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ ആരാധിക്കുക. അതാണ് നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. ഭഗവാൻ അനുകൂലമായിട്ടുള്ള രീതി. ഇവിടെ കംസൻ എങ്ങനെ ചെയ്യുന്നത്? കംസൻ ഭഗവാനെ ഓർക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴും എങ്ങനെയാണ്? ശത്രുവായിട്ട് അല്ലെ, വൈരിയായിട്ടാണ് എപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നത്. അങ്ങനെയല്ല ഭക്തി ചെയ്യേണ്ടത്, ഭഗവാൻ അനുകൂലമായിട്ടായിരിക്കണം ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल. हरे कृष्ण. क्वेश्चंस ഉണ്ടാവുമല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. എന്തത് 20-ാമത്തില് പ്രീത്യാന്ന് തന്നെ ആയിരിക്കുള്ളത്. പ്രൈദ്യാന്നല്ലേ? ത്രൈവിദ്യ എന്നാണല്ലേ? ത്രൈവിദ്യ എന്നാണത്. ത്രൈവിദ്യ. അവിടെ തെറ്റാട്ടോ. ത്രൈവിദ്യ എന്നാണല്ലേ? എന്ന വാക്ക് എന്തിനെ കുറിക്കുന്നു? സമവേദം, വേദങ്ങളെ കുറിക്കുന്നതാണ്. ത്രൈവിദ്യ എന്ന് വെച്ചാല് 3 വേദങ്ങളെ കുറിക്കില്ല. സാമവേദം, യജുർവേദം, ഋഗ്വേദം. ത്രിവേദി ആരാണ്? 3 വേദങ്ങൾ പഠിച്ച ബ്രാഹ്മണനെ ത്രിവേദി എന്ന് പറയുന്നു. 3 വേദങ്ങളും അറിയുന്നവരെ ത്രിവേദി എന്ന് പറയും. അവിധിപൂർവകം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണ്? ദേവന്മാരെ ആരാധിക്കുന്നവരെ
വിശ്വാസപൂർവ്വം നേരിട്ട് ഭഗവാനെ ദേവന്മാരെ ആരാധിക്കാതെ ആരാധിക്കുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവര്. പിന്നെ ദേവന്മാരെ ആരാധിക്കുന്ന അതെ, അതായത് പരോക്ഷമായിട്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ദേവന്മാരെ ആരാധിക്കുന്നവരെ നമുക്ക് എന്താ പറയാ, അവിധിപൂർവകം എന്ന, വിധിപ്രകാരം അല്ല എന്നാ പറയണത്. അവിധിപൂർവകം എന്ന് വെച്ചാല് വിധിപ്രകാരം അല്ല ഈ ആരാധന നടക്കുന്നത്. അപ്പൊ നമ്മള് മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് എപ്പോഴും എന്തല്ല, വിധിപ്രകാരം അല്ല. നമുക്ക് ഡയറക്റ്റ് ഭഗവാനോട് പറയേണ്ട കാര്യം വളഞ്ഞു മൂക്ക് പിടിക്കാന്ന് പറയില്ല നമ്മള്, അതാണ് നമ്മൾ ചെയ്യുന്നതെന്ന്. അത് വിധിപ്രകാരമല്ല എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ആരാധന ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അതാണ് അവിധിപൂർവകം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ ഏത് രീതിയിൽ ആയിരിക്കണം ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത്? ഏത് സന്ദർഭത്തിലും ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യും. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, ദാനം ചെയ്യുന്നുവോ എല്ലാം നമ്മള് ഭഗവാന് സമർപ്പിച്ച്, അതായത് ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. ഏതൊരു സന്ദർഭത്തിലും നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ മറന്നു പോകരുത്. ആ രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത്. യുക്തവൈരാഗ്യം എന്താണ്? കർമ്മഫലങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുന്നതിന്. യുക്തവൈരാഗ്യം എന്ന് വെച്ചാൽ കർമ്മഫലങ്ങള് അത്രയും ഭഗവാന് സമർപ്പിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ഒരു ശ്ലോകം ഉണ്ട് ഭക്തിരസാമസുന്ദർ, അതിനെ ബന്ധപ്പെട്ടാണ് ഇത് പറയുന്നത്. അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുഞ്ജതഃ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യം ഉച്യതേ. ഇതൊക്കെ ലെവൽ 5 നമ്മൾ പഠിക്കേണ്ട ശ്ലോകങ്ങൾ ഇതൊക്കെ. അതായത് ജീവിക്കുന്നിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യും, കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, നമുക്കത് നിർത്തിവെക്കാനും സാധിക്കില്ല. ആ കർമ്മത്തിന്റെ ഫലം അത്രയും ഭഗവാനെ സമർപ്പിക്കുക, അതിനാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. യുക്തൻ എന്ന് വെച്ചാൽ ആരാണ്? യുക്തൻ ഭഗവാന്റെ നിർദ്ദേശം കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ് യുക്തൻ എന്ന് പറയുന്നത്. ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നതിന് യുക്ത വൈരാഗ്യം എന്നും പറയും. കംസൻ ഭഗവാനെ സദാ സ്മരിച്ചത് എങ്ങനെയാണ്? വൈരി എന്ന നിലയിൽ. വൈരി എന്ന നിലയിൽ അല്ലെ, വൈരി എന്ന നിലയിലാണ് ഭഗവാനെ സ്മരിച്ചത്.